Hi friends, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നോർത്ത് ഇന്ത്യൻ ഡിഷായ ബട്ടർ ചിക്കൻ ആണ്. ബട്ടർ ചിക്കൻ എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്തോളൂ കേട്ടോ. അപ്പോഴുള്ളൂ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് 500 എല്ലോട് കൂടിയുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് എല്ലില്ലാത്ത ചിക്കനും എടുക്കുക. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചാണ്. ഇത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചതാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് ഇടുക. അതിപ്പോൾ ഞാൻ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടുള്ളതാണ്. പിന്നെ 1/2 ടേബിൾ സ്പൂണ് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ലൈം ജ്യൂസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് റെസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്കുള്ള ഒരു മസാല തയ്യാറാക്കി എടുക്കാണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇത് നമുക്ക് ഏത് ആണോ നമ്മൾ കറി ഉണ്ടാക്കാനുള്ള പാത്രം ആ പാത്രം തന്നെ എടുത്ത് വെക്കട്ടെ. ഞാനിപ്പോൾ ഇതിലാണ് തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 സവാള കട്ട് ചെയ്തിട്ട് അത് ഇട്ടെടുക്കുന്നത്. നൈസായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിൽ വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് സ്പൈസസ് ഗരം മസാലപ്പൊടി വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാൻ ഇപ്പോൾ ഗരം മസാലയ്ക്ക് പകരം ഹോൾ സ്പൈസസ് ആണ് ഇടുന്നത്. 1 ഏലക്കായും 1 കറാമ്പൂവും പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയാണ് ഇടുന്നത്. പിന്നെ ഒരു 5 മണി കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഹോൾ സ്പൈസസ് ആയിട്ടാണ് ഇടുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് വേണേൽ ഗരം മസാലേൻ്റെ പൊടി ചേർത്താട്ടോ. പിന്നെ 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇതിലേക്കും ചേർക്കുന്നത്. നേരത്തെ നമ്മൾ ചിക്കനിലും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളീൻ്റെ ഒരു പച്ച സ്മെല്ലൊന്ന് പോയി കഴിഞ്ഞാൽ ഒരു 4 പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതും ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 15 കാഷ്യൂനട്ടാണ്. ഈ കാഷ്യൂനട്ടും അതുപോലെ ഒന്ന് വറുത്തെടുക്കുക. ഒരു 2-3 മിനിറ്റ് വഴറ്റിയതിൻ്റെ ശേഷം നമുക്കതിലേക്ക് ഒരു 4 വലിയ തക്കാളിയാണ്. അപ്പോൾ 2 സവാളയ്ക്ക് 4 തക്കാളി, അതിൻ്റെ ഇരട്ടി തക്കാളിയാണ് എടുക്കുന്നത്. ഇതും കൂടെ ചേർത്തിട്ട് ഇത് നല്ല കളറുള്ള നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കുക. ഇത് ഒന്ന് വഴന്നതിൻ്റെ ശേഷം നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പം പച്ചമുളകും നല്ല എരിവുള്ളതാണ്. അപ്പം മുളക് പൊടീൻ്റെ അളവ് നമുക്ക് ഇത് ഒരു പാകത്തിനുള്ള എരിവായിരുന്നു. ഇത് നന്നായിട്ടൊന്ന് പച്ച സ്മെല്ല് പോയതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 1.5 കപ്പോളം തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്, ചൂടുള്ള വെള്ളം. ഇത് ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് ഈ തക്കാളി നന്നായിട്ട് വെന്തൊന്ന് ഉടയുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1 സ്പൂണ് വിനാഗിരിയും കൂടെ ചേർക്കുന്നുണ്ട്. ഞാനിപ്പം ചേർത്തിട്ടുള്ള ആപ്പിൾ സിഡർ വിനീഗറാണ് കേട്ടോ. ഇതിന് പകരം നമുക്ക് വൈറ്റ് വിനീഗറും ചേർത്താം. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ആ തക്കാളിക്കൊന്ന് വെന്ത് വരുന്ന വരെ അടച്ച് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പം നന്നായിട്ട് വെന്തതിന് ശേഷം നമുക്കിത് ഈ ബൗളിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ഇതിൽ തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ഇനി വീണ്ടും 1 ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ കുഴച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. നമ്മൾ ഈ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് ഇതൊക്കെ ഒന്ന് വഴറ്റി വേവിച്ചെടുക്കുമ്പോഴേക്ക് ആ കറക്റ്റ് ടൈമാവും. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോഴേക്ക് നമ്മളിപ്പോൾ മാറ്റി വെച്ചിട്ടുള്ള അത് ചൂടാറിയതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് കുറേ സമയം ഒന്നിച്ച് അടച്ച് വെക്കരുത്. ഒന്ന് അടച്ച് വെക്കുക, പിന്നെ തുറന്ന് വീണ്ടും ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ആവുക എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പി ഒന്നും ആവണ്ട. നമുക്കത് ഒന്ന് വെന്ത് കിട്ടുന്ന വരെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഒന്ന് തിരിച്ച് മറിച്ച് വിടുക, പിന്നെ ഒന്ന് അടച്ച് വയ്ക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ചോണം, തുറന്നോണം, ഒന്ന് തിരിച്ചിട്ടോണം. ഇങ്ങനെ നമുക്ക് ആ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. വീണ്ടും ഞാൻ അതിലേക്ക് കുറച്ചും കൂടെ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാം കൂടെ ഒറ്റ ഇതിൽ തന്നെയാണ് വേവിക്കുന്നത്. കുറച്ച് വലിയ പാത്രം ആയതുകൊണ്ട്. നിങ്ങൾ ചെറിയ പാത്രം എന്നുണ്ടെങ്കിൽ നമുക്ക് 2 കോഴ്സായിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുന്ന നേരം കൊണ്ട് നമുക്ക് ആ മിക്സിയിൽ പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള മസാലയൊക്കെ നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കുക. അരച്ചതിന് ശേഷം ഒന്ന് അരിച്ചിട്ട് വെക്കുക. അപ്പോൾ അപ്പോഴേക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പം ചിക്കനൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സമയം കൊണ്ട് അതെല്ലാം അരിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കനെല്ലാം നമുക്ക് കോരിയെടുത്തതിൻ്റെ ശേഷം ഇതേ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ പിന്നെ കറി തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ഈ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു 2 സ്പൂണ് പിന്നെ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ബാക്കി ആവശ്യത്തിനുള്ള ഉപ്പം ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇത് തിളച്ച് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന വരെ നമുക്കിതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കൊന്നൊന്ന് അടച്ച് വയ്ക്കുക. ഇപ്പോൾ അതാ തിള വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരട്ടെ. നമ്മൾ ഈ ചിക്കനും മസാലയും കൂടെ ഒന്ന് ചേർന്ന് വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 2 മിനിറ്റ് നേരം നമുക്ക് അടച്ച് വയ്ക്കുക. അപ്പോൾ അതാ 2-3 മിനിറ്റ് കഴിഞ്ഞ് നമ്മളെ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേവാനൊന്നുമില്ല. എല്ലാം ഉപ്പും എരിവൊക്കെ പാകമായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം നമുക്കതിലേക്ക് ഫ്രഷ് ക്രീമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് നമുക്ക് ചുറ്റിലും ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് കുറച്ച് കസൂരി മേത്തിയാണ് ഇട്ട് കൊടുക്കുന്നത്. കസൂരി മേത്തിയും കൂടെ ഇട്ട് നമുക്കതൊന്ന് അടച്ച് വയ്ക്കുക. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളത് സെർവ് ചെയ്യണത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് സെർവ് ചെയ്യുക. 2-3 മിനിറ്റിന് ശേഷം സെർവ് ചെയ്തതിന് ശേഷം മേലെ നമ്മൾ ബാക്കിയുള്ള ഫ്രഷ് ക്രീമും കുറച്ച് ബട്ടറും അതുപോലെ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ കട്ട് ചെയ്തിട്ട് അതും കൂടെ വിതറി കൊടുത്താൽ നമ്മളുടെ ബട്ടർ ചിക്കൻ ഇവിടെ റെഡിയായി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ റെസിപ്പി ഇതുപോലെ ഇതൊരു 5 പേർക്ക് കഴിക്കാനുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബൈ. താങ്ക് യു.